ഉണ്ടാക്കലിനല്ല, ഇനി നിങ്ങളുടെ അടുക്കളയ്ക്ക് ഒരു പുത്തൻ പവർ ഹൗസ്. ഇതാണ് മോർഫി റിച്ചാർഡ്സിന്റെ എയർ MWO 23CGAD. സ്റ്റൈലിഷ്, ബ്ലാക്ക് ഫിനിഷ്, സ്മാർട്ട് ഫീച്ചറുകൾ, 220 ഓട്ടോ കുക്ക് മെനുകൾ. ഒരു ബട്ടൺ അമർത്തിയാൽ മതി, ബാക്കി കാര്യങ്ങൾ ഇത് നോക്കും. പനീർ ടിക്ക മുതൽ കേക്ക് വരെ ഓട്ടോ കുക്ക് മെനു ഉള്ളതുകൊണ്ട് എല്ലാം ഈസിയാണ്. ഇതൊരു മൈക്രോവേവ് ഓവൻ മാത്രമല്ല, നമുക്ക് ഗ്രില്ല് ചെയ്യാനും എയർ ഫ്രൈ ചെയ്യാനും ഒരു ഡീഹൈഡ്രേറ്റർ ആയിട്ടും നമുക്ക് ഇതിനെ യൂസ് ചെയ്യാം. ഇൻബിൽറ്റ് ഡീഹൈഡ്രേറ്റർ. പഴങ്ങൾ, പച്ചക്കറികൾ, മീറ്റ് എല്ലാം വീട്ടിൽ തന്നെ ഉണക്കി സൂക്ഷിക്കാം. ഫ്രൂട്ട്സ്, ചിപ്സ്, ഹെർബൽ ടീ ഇൻഗ്രീഡിയൻസ് എല്ലാം എളുപ്പത്തിൽ ഉണ്ടാക്കാം. ഇൻബിൽറ്റ് എയർ ഫ്രയർ. എണ്ണ കുറച്ച് ക്രിസ്പിയായ സ്നാക്സ് വേണം, ഇനി വേറെ എയർ ഫ്രയർ വാങ്ങേണ്ടതില്ല. ഓവന്റെ ഉൾഭാഗം അണുക്കളെയും ഫംഗസിനെയും പ്രതിരോധിക്കുന്നു, അതുകൊണ്ട് ഭക്ഷണം നീറ്റ് ആൻഡ് സേഫ് ആണ്. നിങ്ങളുടെ മോർഫി റിച്ചാർഡ് സ്വന്തമാക്കാൻ ഇന്ന് തന്നെ ഏറ്റവും അടുത്തുള്ള ഓക്സിജൻ ഷോറൂം സന്ദർശിക്കും.